മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുകയാണ്, പല ആൾക്കാർക്കുള്ള പ്രശ്നമാണല്ലോ അല്ലേ. അതിനാണ് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്ന ഒരു സർജറിയാണ് സെപ്റ്റോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളുടെ ENT സർജൻ കണ്ടിട്ട് തീരുമാനിക്കും. അപ്പോൾ സെപ്റ്റോപ്ലാസ്റ്റി ചെയ്യുന്ന ആൾക്കാരിൽ, അതായത് നല്ല മൂക്കിൻ്റെ വളവുള്ള ആൾക്കാരിൽ, മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്ന ആൾക്കാരിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് കാണും, ആ ഒരു സ്പേസ് ഇല്ലാത്ത ഭാഗത്ത്. അപ്പോൾ ഈ സെപ്റ്റോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ സർജറി ചെയ്ത് കഴിയുമ്പോൾ ആ മൂക്കിൻ്റെ ആ ഭാഗം തുറക്കുകയും അതിൽ നല്ലോണം നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുകയും അങ്ങനൊരു ഗുണം അതിനുണ്ട്. അപ്പം സെപ്റ്റോപ്ലാസ്റ്റി എല്ലാവർക്കും ചെയ്യുന്നതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുമോ? അലർജി എപ്പോഴെപ്പോഴും അലർജി വരുന്ന ആൾക്കാർക്ക് അലർജി കുറയോ? ഇല്ല. സെപ്റ്റോപ്ലാസ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മൂക്കിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സൈഡ് അടഞ്ഞിരിക്കുകയാണെങ്കിൽ, ആ മൂക്കിൻ്റെ വളവ് കാരണം അടഞ്ഞിരിക്കുകയാണെങ്കിൽ അവിടെ സ്പേസ് ഉണ്ടാക്കുക മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അലർജി മാറുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ അലർജി വരുന്നത് അത് കണ്ടുപിടിക്കുകയും, അലർജി എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂൺ റിയാക്ഷനാണ്, അതിനെ നമ്മൾ നോക്കുകയും അതിന് നമ്മൾ ഉള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് മൂക്കിൻ്റെ പാലം വല്ലാതെ വളഞ്ഞിരിക്കുകയാണ്, നിങ്ങളുടെ ENT സർജൻ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കുറേ ഗുണങ്ങളുണ്ടാകാം. പക്ഷേ അതുകൊണ്ട് നിങ്ങളുടെ അലർജി മൊത്തമായിട്ട് മാറുമെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല.